നാട്ടിലേക്ക് സ്വാഗതം. അപ്പോ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ തവണ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രോങ് ചായ ഒക്കെ തയ്യാറാക്കി നോക്കി എല്ലാവരും. എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ചിങ്ങനെ പേഴ്സണൽ മെസ്സേജസിന്റെ ഒരു അതിനുള്ളൊരു ഉത്തരമായിരുന്നു കേട്ടോ ഞാൻ കഴിഞ്ഞ തവണ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചായയുടെ വീഡിയോ. കാരണം ഞാനിങ്ങനെ ചില റെസിപ്പീസ് ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രസന്റേഷന്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ചായ ഉണ്ടാക്കി വെക്കുമ്പോൾ എനിക്കിങ്ങനെ മെസ്സേജസ് കിട്ടാറുണ്ട്, എങ്ങനെയാണ് ചായ ഉണ്ടാക്കണേ, ഏത് ചായപ്പൊടിയാണ് ഉപയോഗിക്കണേ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിനുള്ളൊരു ഉത്തരമായിരുന്നു ആ ഒരു വീഡിയോ. അപ്പൊ കാണാത്തവർ എന്തായാലും കണ്ടു നോക്കാം. കാരണം ഒരു പെർഫെക്റ്റ് ചായ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നും അതിന്റെ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചായക്ക് എക്സ്ട്രാ ഫ്ലേവർ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പൊ ഉറപ്പായിട്ടും കാണാൻ മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അറിയാവുന്നവർക്കും ഷെയർ ചെയ്യും. എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു പെർഫെക്റ്റ് ഇതെന്ന് പറയുന്നത്. ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല അതിന്റെ അടുത്തൊരു ബെൽ ഐക്കൺ കാണും, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുള്ള മാതിരി ചെയ്ത് വെക്കണം. കാരണം ഈ ഒരു നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇതുപോലെ ചെയ്ത് കൂടുതൽ മുന്നോട്ട് പോകാൻ ഉറപ്പായിട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഒരു സ്നാക്കാണ് കേട്ടോ. ഈ സ്നാക്ക് എന്ന് പറയണത് നമ്മുടെ കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഒരേ മാതിരി ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. ഇത് നമുക്കിടയിൽ അത്ര ഞാൻ അധികം കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിലെ താരം എന്ന് പറയണത് നമുക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട, നമ്മൾ എപ്പോഴും കിച്ചണിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണ്. കൂടുതലും നമ്മൾ ഇത് നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറ്. വേറെ ഒന്നല്ല, നമ്മുടെ പ്രിയപ്പെട്ട അവലാണ് ഇന്നത്തെ താരം. അപ്പൊ അവലോണ്ട് ഞാൻ ഇങ്ങനെ ഒരു സ്നാക്ക് ഒന്നും അധികം നമുക്കിടയിൽ കണ്ടിട്ടില്ല കേട്ടോ. കൂടുതലും നമ്മൾ ഇതുമാതിരി ഉപ്പുമാവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു നാടൻ രീതിയിലാണ് അവലുകൊണ്ട് ഞാൻ കൂടുതൽ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ ഉറപ്പായിട്ടും ഇത് ഭയങ്കര ടെംപ്റ്റിംഗ് ആണ്. ഞാനൊക്കെ ഇത് ഇങ്ങനെ കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു സ്നാക്കാണ്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഉറപ്പായിട്ടും ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ ഒട്ടും വൈകിക്കുന്നില്ല. ഈ ഒരു അവല് കൊണ്ടിട്ടുള്ള ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വന്നാലോ. നോക്കാല്ലേ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു വെറൈറ്റി സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണേന്ന്. അപ്പൊ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ 240 ml ഗ്ലാസിന്റെ അളവിൽ ഒരു ഫുൾ ഗ്ലാസ് നമ്മുടെ വെളുത്ത അവലില്ലേ അതാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടൊന്ന് വരാം. അപ്പൊ ഇതാ നമ്മുടെ അവല് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അത് പൊടിച്ചെടുത്തപ്പോ ഇത്ര അളവായിട്ട് കുറഞ്ഞു. അപ്പൊ നിങ്ങൾ അവൽ എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഫുൾ ഗ്ലാസ് ആയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഇത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങാണ് കേട്ടോ. 2 നോർമൽ സൈസിലുള്ള ഉരുളൻകിഴങ്ങാണ്. അത് ഞാൻ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. 2 ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട്. അതിന്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതാക്കി നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂണോളം ഒറിഗാനോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഓപ്ഷണൽ ആണ്. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒറിഗാനോന്റെ വീഡിയോ കാണാത്തവർ ഞാൻ മുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എന്തായാലും കണ്ടു നോക്കാം. നാട്ടിലുള്ളവർക്ക് വളരെ എളുപ്പമാണ് ഉണ്ടാക്കി നോക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയുടെ ഒരു അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആക്ച്വലി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം വെള്ളം ഞാൻ ഇടയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സോഫ്റ്റ്നെസ് ഇല്ല, അതേ സോഫ്റ്റ്നെസ് വേണം നമുക്ക് ഈ ഒരു മിക്സിൽ നിന്നും ഫീൽ ചെയ്യാനായിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു സോഫ്റ്റ് ടെക്സ്ചറിൽ ഇരിക്കണം നമ്മുടെ ഈ ഒരു മിക്സ്. നിങ്ങൾക്കത് ഫീൽ ചെയ്യേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇതാ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പോർഷൻസ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ കൈയിന്റെ ഇടയിൽ വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതല്ലോ കേട്ടോ. എന്നാലും നമുക്ക് കുട്ടികൾക്ക് കുറച്ചുകൂടി അപ്പീലിംഗ് ആയിട്ടുള്ള ഷേപ്പ് ആകുമ്പോൾ അതല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി കാണിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് കത്തി വെച്ച് മുറിച്ച് ഇത് ഒരേ അളവാക്കി എടുക്കാവുന്നതല്ലോ.
ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു അവൽ സ്നാക്ക് നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അങ്ങനെ ഞാൻ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ. എനിക്ക് വെയിറ്റ് ചെയ്യാൻ ഒട്ടും ക്ഷമയില്ലാട്ടാ. കാരണം എന്താണെന്ന് അറിയോ, ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പൊ നമുക്ക് ഫ്രൈ ചെയ്യാൻ പോവാം. അപ്പൊ അതിനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവങ്ങൾ ഓരോന്നായിട്ട് ഇതുമാതിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടിഭാഗം ചെറുതായിട്ട് ഒരു ബ്രൗൺ കളറായി മാറുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഫുള്ളി എല്ലാ ഭാഗവും ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി മാറി കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ടെന്ന് അർത്ഥം. ആ സമയത്ത് നമുക്കത് എണ്ണയിൽ നിന്നും മാറ്റാം. അങ്ങനെ കണ്ടില്ലേ, നമ്മുടെ അവൽ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ സംഭവം? അപ്പൊ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവുന്ന ഈ ഒരു അവൽ സ്നാക്ക് നിങ്ങൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാൻ മാത്രമല്ല കേട്ടോ, ഇത് നിങ്ങൾക്ക് അറിയാവുന്നവർക്കും കൂടി ഷെയർ ചെയ്യണം. എന്നാലേ എല്ലാവർക്കും ഈ ഒരു നല്ല ടേസ്റ്റ് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഉറപ്പായിട്ട് ഈ ഒരു കാര്യം മറക്കരുത്, എന്തായാലും ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഫോട്ടോസ് ഒക്കെ അയക്കാൻ മറക്കരുത്. നോക്കിക്കോളൂ, ഈ ഒരു സ്നാക്ക് നിങ്ങൾ കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നിർത്താനേ തോന്നില്ല, അത്ര ടെംപ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പൊ പതിവ് മാതിരി നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ്സും മെസ്സേജസും ഒന്നും അയക്കാൻ മറക്കരുത്. അടിപൊളിയുണ്ട്. ഉണ്ണിമാർക്കൊക്കെ എന്തായാലും ഇട്ടും. അപ്പൊ നിങ്ങൾ വേഗം പോയി ഉണ്ടാക്കി നോക്കിക്കോട്ടാ.